ഹായ് ഫ്രണ്ട്സ്, ഹൗ ആർ യു? എല്ലാവർക്കും സുഖമല്ലേ? മേക്ക് ലൈഫ് ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ടീയുമായിട്ടാണ്. ടർമറിക് ജിഞ്ചർ ടീ. ഇത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, മഴക്കാലത്ത് നമുക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായ ചുമ, ജലദോഷം, തൊണ്ടവേദന ഇവയ്ക്കെല്ലാമുള്ള നല്ലൊരു പരിഹാരമാണ്. ഇനി രാവിലത്തെ കട്ടന് പകരം ഇതാക്കിയാലോ? എന്നാൽ പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുനാരങ്ങ, ഇഞ്ചി, കറുകപ്പട്ടപ്പൊടി, വെളിച്ചെണ്ണ, തേൻ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് 2 കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം റെഡിയാക്കാം. ചെറുനാരങ്ങയുടെ തൊലി പീൽ ചെയ്തെടുക്കുക. അതിൽ ധാരാളം എസൻഷ്യൽ ഓയിലും ഫ്ലേവറും ഉണ്ട്. പകുതി ചെറുനാരങ്ങ കട്ട് ചെയ്ത് വെക്കുക. ഇനി ഇഞ്ചി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വയ്ക്കുക. പിന്നെ അത് നന്നായി ചതച്ച് വയ്ക്കണം. നാരങ്ങ നീര് പിഴിഞ്ഞു വയ്ക്കുക. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ചെറുനാരങ്ങയുടെ തൊലി, ചതച്ച ഇഞ്ചി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കറുകപ്പട്ടപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ശരിക്ക് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് 5 മിനിറ്റ് നന്നായി തിളപ്പിക്കണം. തീ ഓഫ് ചെയ്ത് 1 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അത് അരിച്ചെടുക്കാം. നന്നായി അരിച്ച് മാറ്റിയതിന് ശേഷം അതിലേക്ക് ചെറുനാരങ്ങ നീരും പിന്നെ 2 ടീസ്പൂൺ തേനും ചേർക്കണം. അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി ഇളക്കുക. നമ്മുടെ ശരീരം വൈറ്റമിൻസ് വലിച്ചെടുക്കുന്നതിന് ഹെൽത്തി ഫാറ്റ് സഹായിക്കും. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ടർമറിക് ജിഞ്ചർ ടീ റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവും. ബൈ ഫോർ നൗ. Take care.